ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്നിരിക്കുന്നു. ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ. ജഡത്തിൽ ജീവിക്കുന്നവൻ ജഡത്തിനായി ചിന്തിക്കുന്നു, ആത്മാവിൽ ജീവിക്കുന്നവൻ ആത്മാവിനായി ജീവിക്കുന്നു. ആനയെ ഞാൻ കണ്ടിട്ടുണ്ട്. ആന കറുത്തതെങ്കിലും അതിൻ്റെ കൊമ്പിൻ്റെ വെളുപ്പും തിളക്കവും എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ആനയ്ക്ക് കാണാൻ സൗന്ദര്യമില്ലെങ്കിലും അതിൻ്റെ നടപ്പ് ഞാൻ നോക്കി നിന്ന് ആസ്വദിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ദൈവത്തെ സാക്ഷീകരിച്ചപ്പോൾ എന്നെ പരിഹസിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ എന്നെ കളിയാക്കിയിട്ടേ ഉള്ളൂ. എന്നെ പരിഹസിച്ചവരോടും കളിയാക്കിയവരോടും എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. തിരുവചനം എത്ര വലുത്! എൻ്റെ സാക്ഷ്യത്തെ പുച്ഛിച്ചവരോട് ഞാൻ വചനം കൊണ്ട് പോരാടി. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. അവർ എന്നെ പുച്ഛിച്ചു എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ദൈവത്തിൻ്റെ സാക്ഷിയായി കടന്നു ചെന്നു എന്ന വിവേകം എനിക്കില്ലാതെ പോയി. ഞാൻ ദൈവത്തിൻ്റെ വേലക്കാരി എന്ന് ഗർവിച്ചു. അവർ അഹങ്കാരികൾ എന്ന് മനസ്സിൽ ഞാൻ ചിന്തിച്ചു. തിരിച്ചറിവില്ലാതെ ഞാനും അവരെപ്പോലെയായി. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഞാൻ എന്നെ തന്നെ താഴ്ത്തിയില്ല. ദൈവത്തെ സ്തുതിച്ച ഞാൻ ദൈവവചനം മറന്നുപോയി. ദൈവത്തിൻ്റെ സാക്ഷിയാകേണ്ട ഞാൻ കുറേ ഉപദേശം കൊടുത്തു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. സ്ത്രീയെ ഉപദേശിക്കുവാൻ അനുവദിക്കുന്നില്ല എന്ന തിരുവെഴുത്ത് ഞാൻ മറന്നുപോയി. എൻ്റെ അവിവേകം കൊണ്ട് എൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതെനിക്ക് ദോഷവുമായി തീർന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.